ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഡ്വഞ്ചർ വൈൽഡ് ലൈഫ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബ്ലാക്ക് പാന്തർ അല്ലെങ്കിൽ കരിമ്പുലിയെ കുറിച്ചാണ്. ആഫ്രിക്കയിലും ഏഷ്യയിൽ ഇന്ത്യയിലും അപൂർവമായി കണ്ടുവരുന്ന ഒരു ജീവിയാണ് കരിമ്പുലി. സാധാരണ പുലികൾ കാണുന്ന ഓറഞ്ച് നിറത്തിന് കാരണമായ ഫിയോ മെലാനിൻ കരിമ്പുലികളിൽ സാധാരണയായി കാണാറില്ല. ജനിതകമായി ഇതിന് വ്യത്യാസം സംഭവിച്ച് യു മെലാനിൻ എന്ന കറുത്ത വർണ്ണവസ്തു ഉണ്ടാകുന്നു. ഈ യു മെലാനിൻ ധാരാളമായി ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ പുലിക്ക് കറുത്ത നിറം ഉണ്ടാകുന്നത്. ഇവരുടെ ശരീരത്തിലും മറ്റു പുലികളെ പോലുള്ള പുള്ളികൾ കാണാറുണ്ട്. നല്ല വെളിച്ചത്തിൽ ഇവയെ കൃത്യമായി അടുത്ത് കാണുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പുള്ളികൾ ഇതിൽ വ്യക്തമായി കാണാൻ പറ്റും. കാടിൻ്റെ ഉൾപ്രദേശത്താണ് ഇവിടെ താമസം. പകൽ സമയത്ത് മരക്കൊമ്പുകളിലാണ് ഇവ വിശ്രമിക്കുന്നത്. രാത്രികാലങ്ങളിലാണ് ഇവ ഇരപിടിക്കാൻ ഇറങ്ങുന്നത്. അത് മറ്റു പുലികളും ഇതുപോലെ തന്നെ രാത്രികാലങ്ങളിലാണ് ഇരപിടിക്കാൻ ഇറങ്ങുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, മറ്റ് വലിയ മൃഗങ്ങൾ, കടുവ അതുപോലുള്ള ജീവികൾ ഇവരെ അറ്റാക്ക് ചെയ്യും, ഇവരെ കൊന്നു തിന്നുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവ പേടിച്ചിട്ട് എപ്പോഴും പകൽ സമയങ്ങളിൽ അധികം ഇരപിടിക്കാൻ അപൂർവമായിട്ട് ഇറങ്ങാറുള്ളൂ. പിന്നെ രാത്രി അതുവരെ മരക്കൊമ്പുകളിലൊക്കെ ആയിട്ട് ഇവർ ഉറങ്ങുക. അങ്ങനെ മരക്കൊമ്പുകളാണ് ഇവർ താമസം ഉണ്ടാവാറുള്ളത്. ബ്ലാക്ക് പാന്തർ സാധാരണ എണ്ണത്തിൽ വളരെ കുറവാണ് കാണുന്നത്. കേരളത്തിൽ ഇടുക്കി ജില്ലയിലാണ് കരിമ്പുലി ആദ്യമായി കണ്ടത്. വംശനാശ പട്ടികയിൽ ഇടം പിടിച്ചവയാണ് കരിമ്പുലികൾ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ടൈഗർ റിസർവായ പറമ്പിക്കുളത്ത് ബ്ലാക്ക് പാന്തറെ കണ്ടിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ഗവിയിൽ കരിമ്പുലിയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ബെസ്റ്റ് ഗ്രീൻ ഫോറസ്റ്റായ നാഗർഹോളെ ടൈഗർ റിസർവിലെ കബനിയിൽ കരിമ്പുലിയെ നമുക്ക് കാണാൻ കഴിയും. നാഗർഹോളെ ടൈഗർ റിസർവിലെ കബനിയിൽ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ബ്ലാക്ക് ഗോസ്റ്റ് എന്നൊക്കെയാണ് ഇവനെ അറിയപ്പെടുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.